പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 50 ദിവസത്തെ സ്റ്റഡി പ്ലാനിന്റെ 14-ാമത്തെ ദിവസത്തെ ക്ലാസ് ആണ്. അപ്പൊ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കറണ്ട് അഫയർ ടോപ്പിക് ആണ്. അതിൽ പത്മ പുരസ്കാരങ്ങൾ 2024-ഉം 2023-ഉം ഉണ്ട്. അതുപോലെ തന്നെ 2023 ജനുവരി മാസത്തെ കറണ്ട് അഫയർ PSC ബുള്ളറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഇന്ന് ഈ രണ്ട് ടോപ്പിക്കുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യം പത്മ പുരസ്കാരങ്ങൾ 2024 നോക്കാം. ഈ വർഷം 132 പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ നേടുന്നത്. എത്ര പേരാണ്? 132 പേർക്കാണ് പത്മ പുരസ്കാരം ലഭിക്കുന്നത്. അതിൽ 5 പേർക്ക് പത്മവിഭൂഷൺ നേടി. എത്ര പേരാണ്? 5 പേർക്ക് പത്മവിഭൂഷൺ നേടി. 17 പേർക്ക് പത്മഭൂഷൺ ലഭിച്ചു. 6 മലയാളികൾ ഉൾപ്പെടെ 110 പേർക്ക് പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായി. അപ്പൊ ഇത് ഓർത്ത് വയ്ക്കുക. 2024 പത്മ പുരസ്കാരം എത്ര പേർക്കാണ് ലഭിച്ചത്? 132 പേർക്കാണ് ലഭിച്ചത്. അതിൽ 5 പേർക്ക് പത്മവിഭൂഷൺ കിട്ടി. 17 പേർക്ക് പത്മഭൂഷൺ കിട്ടി. 110 പേർക്ക് പത്മശ്രീ കിട്ടി. അതിൽ 110-ൽ 6 പേരാരാണ്? മലയാളികളാണ്. അപ്പൊ ഇത്രയും ഓർക്കുക. പത്മ പുരസ്കാരം ഈ വർഷം എത്ര പേർക്കാണ്? 132 പേർക്ക് ലഭിച്ചു. അതിൽ 5 പേർ പത്മവിഭൂഷരാണ്. 17 പേർക്ക് പത്മഭൂഷൺ അവാർഡാണ് നേടിയത്. 110 പേർക്ക് പത്മശ്രീ ലഭിച്ചു. അതിൽ 6 പേരാരാണ്? മലയാളികളാണ്. ഇത് ഓരോരുത്തരായിട്ട് നോക്കാം. 2024 പത്മവിഭൂഷൺ ജേതാക്കളെ നോക്കാം. ഒന്നാമതായി വെങ്കയ്യ നായിഡു. മുൻ ഉപരാഷ്ട്രപതിയായ വെങ്കയ്യ നായിഡുവിന് പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ചു. 2-ാമത് ചിരഞ്ജീവി. തെലുങ്ക് നടനായ ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ അവാർഡ്. വൈജയന്തിമാല. നർത്തകി നടിയുമായ വൈജയന്തിമാലയ്ക്ക് പത്മവിഭൂഷൺ അവാർഡ് കിട്ടി. അടുത്ത് പത്മ സുബ്രഹ്മണ്യം. നർത്തകിയായ പത്മ സുബ്രഹ്മണ്യത്തിന് പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ചു. അടുത്ത് ബിന്ദേശ്വർ പതക്ക്. സാമൂഹിക പ്രവർത്തകനാണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മവിഭൂഷൺ നേടുന്നത്. അപ്പൊ ഈ 5 പേർക്കാണ് 2024 പത്മവിഭൂഷൺ അവാർഡ് നേടുന്നത്. ആരൊക്കെയാണ്? വെങ്കയ്യ നായിഡു, മുൻ ഉപരാഷ്ട്രപതിയാണ്. ചിരഞ്ജീവി തെലുങ്ക് നടനാണ്. വൈജയന്തിമാല നർത്തകിയാണ്, നടിയുമാണ്. പത്മ സുബ്രഹ്മണ്യം ഏത് മേഖലയിലാണ്? നർത്തകിയാണ്. ബിന്ദേശ്വർ പതക്ക് അതാരാണ്? സാമൂഹിക പ്രവർത്തകനാണ്. അതിലുപരി മരണാനന്തര ബഹുമതിയായിട്ടാണ് ബിന്ദേശ്വർ പതക്കിന് പത്മവിഭൂഷൺ നേടുന്നത്. അവിടെ മെയിൻ ആയിട്ട് ഓർത്തു വയ്ക്കുക, 2024 പത്മവിഭൂഷണിൽ മരണാനന്തര ബഹുമതി നേടിയത് ആരാണ്? ആർക്കാണ് ലഭിച്ചത്? ബിന്ദേശ്വർ പതക്കിനാണ് മരണാനന്തര ബഹുമതിയായി 2024 പത്മവിഭൂഷൺ അവാർഡ് നേടുന്നത്. അപ്പൊ ഈ 5 പേരെയും ഓർക്കുക. അടുത്തതായി പത്മഭൂഷൺ ജേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. 17 പേർക്ക് കിട്ടി. അതിൽ പ്രധാനപ്പെട്ട 6 പേരെയാണ് നമ്മൾ നോക്കുന്നത്. 1-ാമത് ജസ്റ്റിസ് ഫാത്തിമ ബീവി. സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് പത്മഭൂഷൺ അവാർഡാണ് ലഭിക്കുന്നത്. മരണാനന്തര ബഹുമതിയായിട്ടാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. 2-ാമത് ഒ രാജഗോപാൽ. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ഒ രാജഗോപാലിന് ഏത് അവാർഡാണ് നേടിയത്? പത്മഭൂഷൺ അവാർഡാണ് ലഭിച്ചത്. 3-ാമതായി ഉഷ ഉദുപ്പ്. ഗായികയായ ഉഷ ഉദുപ്പിന് ഏത് അവാർഡാണ് ലഭിച്ചത്? പത്മഭൂഷൺ അവാർഡാണ് ലഭിച്ചത്. അപ്പൊ ഈ 3 പേരാദ്യം ഓർക്കുക. പത്മഭൂഷൺ അവാർഡ് ലഭിച്ചത് ആരൊക്കെയാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി, മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് ആണ്. പിന്നെ അതുപോലെ തന്നെ മരണാനന്തര ബഹുമതിയായിട്ടാണ് ഫാത്തിമ ബീവിക്ക് പത്മഭൂഷൺ അവാർഡ് കിട്ടുന്നത്. 2-ാമത് ഒ രാജഗോപാൽ, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ഒ രാജഗോപാലിന് പത്മഭൂഷൺ അവാർഡ് ലഭിച്ചു. 3-ാമതായി ഉഷ ഉദുപ്പ്. ഉഷ ഉദുപ്പ് ആരാണ്? ഗായികയാണ്. ഗായിക എന്ന വിഭാഗത്തിൽ ആർക്ക് കിട്ടി? ഉഷ ഉദുപ്പിന് പത്മഭൂഷൺ അവാർഡ് ലഭിച്ചു. അടുത്തത് മിഥുൻ ചക്രവർത്തി, നടനാണ്. അദ്ദേഹത്തിനും പത്മഭൂഷൺ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മിഥുൻ ചക്രവർത്തി നടനാണ്. അടുത്തത് വിജയകാന്ത്, അദ്ദേഹവും നടനാണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് വിജയകാന്തിന് പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. 6-ാമതായി സീതാറാം ജിണ്ടാൽ. അദ്ദേഹം ആരാണ്? ഒരു വ്യവസായിയാണ്. സീതാറാം ജിണ്ടാൽ വ്യവസായി. അപ്പൊ ഈ പ്രധാനപ്പെട്ട 6 പേരാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആരൊക്കെയാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി, മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നുണ്ട്. ഒ രാജഗോപാൽ മുൻ കേന്ദ്രമന്ത്രിയാണ്. ഉഷ ഉദുപ്പ് ഗായികയാണ്. മിഥുൻ ചക്രവർത്തി നടനാണ്. വിജയകാന്തും നടനാണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിക്കുന്നത്. അവസാനമായി സീതാറാം ജിണ്ടാൽ വ്യവസായിയാണ്. അപ്പോൾ ഇവിടെ ഓർക്കുക, പത്മഭൂഷൺ അവാർഡിൽ മരണാനന്തര ബഹുമതി ആർക്കൊക്കെയാണ് ലഭിച്ചത്?
വിജയകാന്ത് എന്ന നടനും അതുപോലെ തന്നെ ജസ്റ്റിസ് ഫാത്തിമ ബീവിക്കുമാണ് മരണാനന്തര ബഹുമതിയായിട്ട് പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. അപ്പൊ ഇത് ഇത്രയും ഓർത്തു വയ്ക്കുക. അടുത്തത് പത്മശ്രീ ജേതാക്കളെ നോക്കാം. പത്മശ്രീ ജേതാക്കളായ മലയാളികൾ എത്ര പേരാണ്? 6 മലയാളികൾക്കാണ് ലഭിച്ചത്. അപ്പൊ അത് ഓരോരുത്തരായിട്ട് നോക്കാം. ആദ്യം സത്യനാരായണ ബലേരി, നെൽകർഷകരായ സത്യനാരായണ ബലേരിക്കാണ് പത്മശ്രീ അവാർഡ് കിട്ടിയതിൽ ഒരാൾ. രണ്ടാമത് ആരാണ്? സദനം ബാലകൃഷ്ണൻ, അദ്ദേഹം ഒരു കഥകളി ആചാര്യനാണ്. സദനം ബാലകൃഷ്ണൻ, അദ്ദേഹം ആരാണ്? കഥകളി ആചാര്യനാണ്. മൂന്നാമതായി ഇ പി നാരായണൻ ആരാണ്? തെയ്യം കലാകാരനാണ് ഇ.പി. നാരായണൻ. അപ്പോൾ പത്മശ്രീ ജേതാക്കളിൽ മലയാളികൾ ആരൊക്കെയാണ്? സത്യനാരായണ ബലേരി, അദ്ദേഹം ഒരു നെൽ കർഷകനാണ്. രണ്ടാമതായി സദനം ബാലകൃഷ്ണൻ, അദ്ദേഹം ആരാണ്? കഥകളി ആചാര്യനാണ്. മൂന്നാമതായി ഇ.പി. നാരായണൻ, അദ്ദേഹം ആരാണ്? തെയ്യം കലാകാരനാണ് ഇ.പി. നാരായണൻ. അടുത്തത് മുനി നാരായണ പ്രസാദ്. മുനി നാരായണ പ്രസാദ് ആരാണ്? സാഹിത്യ മേഖലയിൽ പ്രസിദ്ധനായ വ്യക്തിയാണ് മുനി നാരായണ പ്രസാദ്. അദ്ദേഹത്തിനും പത്മശ്രീ അവാർഡ് ലഭിച്ചു. അടുത്തത് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടി. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടിക്കും ലഭിച്ചു. സാഹിത്യം വിദ്യാഭ്യാസ മേഖലയിലാണ് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. പി. ചിത്രൻ നമ്പൂതിരിപ്പാട്, സാഹിത്യം മരണാനന്തര ബഹുമതിയായിട്ടാണ് ചിത്രൻ നമ്പൂതിരിപ്പാടിന് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. അപ്പൊ ഈ 6 മലയാളികളെ ഓർക്കുക. പത്മശ്രീ അവാർഡ് നേടിയ 6 മലയാളികൾ ആരൊക്കെയാണ്? സത്യനാരായണ ബലേരി, നെൽ കർഷകനാണ്. സദനം ബാലകൃഷ്ണൻ, കഥകളി ആചാര്യനാണ്. ഇ.പി. നാരായണൻ, തെയ്യം കലാകാരനാണ്. മുനി നാരായണ പ്രസാദ്, സാഹിത്യ വിഭാഗമാണ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടി, ഏത് വിഭാഗമാണ്? സാഹിത്യം വിദ്യാഭ്യാസമാണ്. പി. ചിത്രൻ നമ്പൂതിരിപ്പാട്, സാഹിത്യം മരണാനന്തരമാണ്. അപ്പോൾ 2024 പത്മശ്രീ അവാർഡിൽ മലയാളികൾ എന്ന വിഭാഗത്തിൽ മരണാനന്തര ബഹുമതിയായി നേടിയത് ആരാണ്? പി. ചിത്രൻ നമ്പൂതിരിപ്പാടിനാണ് മരണാനന്തര ബഹുമതിയായിട്ട് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. ഇനി മറ്റ് പ്രമുഖരെ നോക്കാം. പത്മശ്രീ നേടിയ മറ്റ് പ്രമുഖരെ നോക്കാം. ആരൊക്കെയാണ്? പാർവതി ബർവ ആരാണ്? രാജ്യത്തെ ആദ്യ വനിതാ ആനപ്പാപ്പനായ അസം സ്വദേശിയാണ് പാർവതി ബർവ. ആരാണ്? പാർവതി ബർവ. രാജ്യത്തെ ആദ്യ വനിതാ ആനപ്പാപ്പനായ അസം സ്വദേശിയാണ് പാർവതി ബർവ. അതുപോലെ തന്നെ രോഹൻ ബൊപ്പണ്ണ, അദ്ദേഹം ആരാണ്? ടെന്നീസ് കളിക്കാരനാണ് രോഹൻ ബൊപ്പണ്ണ. അദ്ദേഹത്തിനും പത്മശ്രീ ലഭിച്ചു. മൂന്നാമത് ജോഷ്ന ചിന്നപ്പ, സ്ക്വാഷ് വിഭാഗത്തിലാണ് ജോഷ്ന ചിന്നപ്പയ്ക്ക് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. അപ്പൊ ഇത്രയാണ് 2024 പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചവരുടെ ഒരു വിവരണം എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കൽ കൂടെ നോക്കാം. 2024 പത്മ പുരസ്കാരങ്ങൾ 132 പേർക്കാണ് ലഭിക്കുന്നത്. ഇതിൽ 5 പേർക്ക് പത്മവിഭൂഷണും 17 പേർക്ക് പത്മഭൂഷണും ലഭിച്ചു. 110 പേർക്ക് പത്മശ്രീ പുരസ്കാരം നേടി. അതിൽ 6 പേർ മലയാളികളാണ്. അപ്പൊ ആരൊക്കെയാണ് പത്മവിഭൂഷൺ നേടിയതെന്ന് നോക്കാം. പത്മവിഭൂഷൺ നേടിയത് 5 പേരാണ്. അത് 1 വെങ്കയ്യ നായിഡു, മുൻ ഉപരാഷ്ട്രപതിയാണ്. ചിരഞ്ജീവി തെലുങ്ക് നടനാണ്. വൈജയന്തിമാല, നർത്തകിയും നടിയുമായ വൈജയന്തിമാല. നർത്തകിയായ പത്മ സുബ്രഹ്മണ്യം. സാമൂഹിക പ്രവർത്തകനായ ബിന്ദേശ്വർ പതക്ക്, മരണാനന്തര ബഹുമതിയായിട്ടാണ് ബിന്ദേശ്വർ പതക്കിന് പത്മവിഭൂഷൺ നേടുന്നത്. അപ്പൊ ഈ 5 പേരെയും ഓർക്കുക, പത്മവിഭൂഷൺ നേടിയത്. അടുത്തത് പത്മഭൂഷൺ ജേതാക്കൾ ആരൊക്കെയാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവിയുണ്ട്. മരണാനന്തര ബഹുമതിയായിട്ടാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. രണ്ടാമതായി ഒ. രാജഗോപാൽ, മുൻ കേന്ദ്രമന്ത്രിയായ ഒ. രാജഗോപാലിന് പത്മഭൂഷൺ അവാർഡ് ലഭിച്ചു. മൂന്നാമത് ഉഷ ഉദുപ്പ്, ഗായികയായ ഉഷ ഉദുപ്പിന് ഏത് അവാർഡ് ലഭിച്ചു? പത്മഭൂഷൺ അവാർഡ് ലഭിച്ചു. അടുത്ത മിഥുൻ ചക്രവർത്തി, അദ്ദേഹം നടനാണ്. നടനായ മിഥുൻ ചക്രവർത്തിക്ക് പത്മഭൂഷൺ അവാർഡ് ലഭിച്ചു. അതുപോലെ തന്നെ നടനായ വിജയകാന്ത്, മരണാനന്തര ബഹുമതിയായിട്ടാണ് വിജയകാന്തിന് പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ 2 പേർക്ക്, ജസ്റ്റിസ് ഫാത്തിമ ബീവിക്കും വിജയകാന്തിനുമാണ് മരണാനന്തര ബഹുമതിയായിട്ട് പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. അടുത്ത സീതാറാം ജിണ്ടാൽ. സീതാറാം ജിണ്ടാൽ ആരാണ്? ഒരു വ്യവസായിയാണ് സീതാറാം ജിണ്ടാൽ. ഇപ്പൊ ഈ 6 പേരെയും ഓർക്കുക. അടുത്തത് പത്മശ്രീ ജേതാക്കളായ മലയാളികളെ നോക്കാം. എത്ര പേർക്ക്? 6 മലയാളികൾക്ക് ലഭിച്ചു. ഓരോരുത്തരായിട്ട് നോക്കാം. സത്യനാരായണ ബലേരി, നെൽ കർഷകനായ സത്യനാരായണ ബലേരി. കഥകളി ആചാര്യനായ സദനം ബാലകൃഷ്ണൻ. തെയ്യം കലാകാരനായ ഇ.പി. നാരായണൻ. ആരൊക്കെയാണ്? നെൽ കർഷകനായ സത്യനാരായണ ബലേരി,
കഥകളി ആചാര്യനായ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരനായ ഇ പി നാരായണൻ, സാഹിത്യ വിഭാഗത്തിൽ പ്രസിദ്ധനായ മുനി നാരായണ പ്രസാദ്, സാഹിത്യം വിദ്യാഭ്യാസ മേഖലയിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി, സാഹിത്യ വിഭാഗത്തിൽ പി ചിത്രൻ നമ്പൂതിരിപ്പാട്. മരണാനന്തര ബഹുമതിയായിട്ടാണ് പി ചിത്രൻ നമ്പൂതിരിപ്പാടിന് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. അടുത്തതായി പത്മശ്രീ അവാർഡ് നേടിയ മറ്റ് പ്രമുഖരെയാണ് ആരൊക്കെയാണ്? പാർവതി ബർവ, രാജ്യത്തെ ആദ്യ വനിതാ ആനപ്പാപ്പനായ ആസാം സ്വദേശിയാണ് പാർവതി ബർവ. അടുത്ത രോഹൻ ബൊപ്പണ്ണ, ടെന്നീസ് വിഭാഗത്തിൽ രോഹൻ ബൊപ്പണ്ണയ്ക്ക് പത്മശ്രീ അവാർഡ് ലഭിച്ചു. അടുത്ത ജോഷ്ന ചിന്നപ്പ, സ്ക്വാഷ് വിഭാഗത്തിൽ ജോഷ്ന ചിന്നപ്പയ്ക്കും പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 2024 പത്മ അവാർഡ് നേടിയവരുടെ ലിസ്റ്റാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പൊ ഇത്രയും പേരത് കറക്റ്റ് ആയിട്ട് പഠിക്കുക. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് 2023 പത്മ പുരസ്കാരങ്ങളാണ്. അപ്പൊ രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. അപ്പം അടുത്ത് നോക്കുന്നത് 2023 പത്മ പുരസ്കാരങ്ങളാണ്. 2023 പത്മ പുരസ്കാരം എത്ര പേർക്കാണ് ലഭിക്കുന്നത്? 106 പത്മ പുരസ്കാരം നേടുന്നത്. 2023 ആകെ 106 പത്മ പുരസ്കാരം ലഭിക്കുന്നുണ്ട്. അതിൽ 6 പത്മവിഭൂഷണും 9 പത്മഭൂഷണും 4 മലയാളികൾ ഉൾപ്പെടെ 91 പത്മശ്രീ പുരസ്കാരവും ലഭിക്കുന്നു. അപ്പൊ ഇത്രയും ഓർത്തു വെക്കുക. 2023 ആകെ 106 പത്മ പുരസ്കാരം ലഭിക്കുന്നത്. അതിൽ 6 പത്മവിഭൂഷണും 9 പത്മഭൂഷണും അടുത്ത് 91 പത്മശ്രീ അവാർഡ് ലഭിക്കുന്നുണ്ട്. അതിൽ 4 ആരാണ്? മലയാളികളാണ്. അപ്പൊ ഇതിൽ ഓരോരുത്തരായിട്ട് നോക്കാം. ആദ്യം പത്മവിഭൂഷൺ ജേതാക്കളെ നോക്കാം. ബാലകൃഷ്ണ ദോഷി, അദ്ദേഹം ആരാണ്? ഒരു ആർക്കിടെക്ചറാണ് ബാലകൃഷ്ണ ദോഷി. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മവിഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. ആരാണ്? ബാലകൃഷ്ണ ദോഷി. അദ്ദേഹം ആർക്കിടെക്ചർ വിഭാഗത്തിൽ പ്രസിദ്ധനാണ്. മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷൺ അവാർഡ് ലഭിക്കുന്നു. രണ്ടാമതായി സക്കീർ ഹുസൈൻ, അദ്ദേഹം ഏത് മേഖലയിലാണ് പ്രസിദ്ധനായിട്ടുള്ളത്? കലാമേഖലയിൽ പ്രസിദ്ധനായ വ്യക്തിയാണ് സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിനും എന്ത് കിട്ടി? പത്മവിഭൂഷൺ ലഭിച്ചു. അടുത്ത എസ് എം കൃഷ്ണ, പബ്ലിക് അഫയേഴ്സ്, മുൻ കർണാടക മുഖ്യമന്ത്രിയായ എസ് എം കൃഷ്ണയ്ക്കും ഏത് അവാർഡ് ലഭിച്ചു? പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ചു. അപ്പോൾ ഇത് മൂന്നും ഓർത്തു വെക്കുക. 2023 പത്മവിഭൂഷൺ നേടിയത് ആരൊക്കെയാണ്? ബാലകൃഷ്ണ ദോഷി മരണാനന്തര ബഹുമതി, സക്കീർ ഹുസൈൻ കല, എസ് എം കൃഷ്ണ മുൻ കർണാടക മുഖ്യമന്ത്രി. ഡോക്ടർ ദിലീപ് മെഹലനോബിസ് മരണാനന്തര ബഹുമതിയാണ്. മെഡിസിൻ മേഖലയിലാണ് ഡോക്ടർ ദിലീപ് മെഹലനോബിസിന് പത്മവിഭൂഷൺ നേടുന്നത്. ഏത് മേഖലയാണ്? മെഡിസിൻ മേഖലയാണ്. മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചു. അടുത്തത് ശ്രീനിവാസ് വരദൻ. ശ്രീനിവാസ് വരദൻ ആരാണ്? സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ പ്രസിദ്ധനാണ് ശ്രീനിവാസ് വരദൻ. അപ്പൊ അദ്ദേഹത്തിനും പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ചു. മുലായം സിംഗ് യാദവ് പബ്ലിക് അഫയേഴ്സിൽ മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ ലഭിക്കുന്നത്. അപ്പോൾ ഈ 6 പത്മവിഭൂഷൺ അവാർഡ് ലഭിക്കുന്നത് ആരൊക്കെയാണ്? ബാലകൃഷ്ണ ദോഷി ആർക്കിടെക്ചർ വിഭാഗത്തിൽ മരണാനന്തര ബഹുമതി, രണ്ടാമതായി സക്കീർ ഹുസൈൻ കലാ വിഭാഗത്തിൽ, മൂന്നാമതായി മുൻ കർണാടക മുഖ്യമന്ത്രിയായ എസ് എം കൃഷ്ണ, അടുത്തതായി മരണാനന്തര ബഹുമതിയായി മെഡിസിൻ മേഖലയിലെ ആർക്കാണ്? ഡോക്ടർ ദിലീപ് മെഹലനോബിസിന്. സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ശ്രീനിവാസ് വരധൻ. മരണാനന്തര ബഹുമതിയായി ആർക്ക്? മുലായം സിംഗ് യാദവ്. ഈ 6 2023 പത്മവിഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. അടുത്തത് പത്മഭൂഷൺ ജേതാക്കൾ നോക്കാം. എത്ര പേർക്കാണ് ലഭിക്കുന്നത്? 9 പത്മഭൂഷൺ ലഭിക്കുന്നത്. അപ്പോൾ ഈ 9 നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഓരോന്നായിട്ട് നോക്കാം. 1 SL ഫൈരപ്പ. എസ് എൽ ഫൈരപ്പ ആരാണ്? സാഹിത്യം വിദ്യാഭ്യാസ മേഖലയിലെ പ്രസിദ്ധനായ വ്യക്തിയാണ് എസ് എൽ ഫൈരപ്പ. അപ്പോൾ പത്മഭൂഷൺ നേടിയതിൽ ആദ്യത്തെ വ്യക്തി ആരാണ്? എസ് എൽ ഫൈരപ്പ. അടുത്ത കുമാർ മംഗലം ബിർള. വ്യവസായം വ്യാപാര വിഭാഗത്തിലെ വ്യക്തിയാണ് കുമാരമംഗലം ബിർള. അടുത്തത് ദീപക് ദർ ആരാണ്? സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് മേഖലയിലാണ് ദീപക് ദർ. അപ്പം ഈ 3 ഓർക്കുക. പത്മഭൂഷൺ 9 നേടി. അതിൽ ആരൊക്കെയാണ്? എസ് എൽ ഫൈരപ്പ, സാഹിത്യം വിദ്യാഭ്യാസം, കുമാർ മംഗലം ബിർള, വ്യാപാരം വ്യവസായം, ദീപക് ദർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്. അടുത്തത് വാണി ജയറ കലാ വിഭാഗത്തിലാണ്. അടുത്തത് സ്വാമി ചിന്ന ജിയർ ആരാണ്? മറ്റുള്ള വിഭാഗം, ആത്മീയത എന്ന വിഭാഗത്തിലാണ് സ്വാമി ചിന്ന ജിയറിന്
പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. അടുത്ത സുമൻ കല്യാൺപൂർ കലാവിഭാഗത്തിലാണ് ലഭിക്കുന്നത്. അപ്പൊ ആർക്കൊക്കെയാണ്? വാണി ജയറാമിന് കലാവിഭാഗത്തിൽ ലഭിക്കുന്നുണ്ട്. ആത്മീയ വിഭാഗത്തിൽ സ്വാമി ചിന്ന ജിയാറിന് ലഭിക്കുന്നു. കലാവിഭാഗത്തിൽ സുമൻ കല്യാൺപൂറിന് ലഭിക്കുന്നു. സാഹിത്യം വിദ്യാഭ്യാസ മേഖലയിൽ കപിൽ കപൂറിന് പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നു. സുധാമൂർത്തി സാമൂഹിക പ്രവർത്തനത്തിനുള്ള അവാർഡായി സുധാമൂർത്തിക്ക് പത്മഭൂഷൺ അവാർഡ് ലഭിച്ചു. കമലേഷ് ഡി പട്ടേൽ മറ്റുള്ളവ, അതായത് ആത്മീയതാ വിഭാഗത്തിൽ കമലേഷ് ഡി പട്ടേലിന് പത്മഭൂഷൺ നേടി. അപ്പോൾ ഈ 9 പേരാണ് പത്മഭൂഷൺ നേടിയത്. ആരൊക്കെയാണ്? എസ് എൽ ഭൈരപ്പ സാഹിത്യം വിദ്യാഭ്യാസം, കുമാർമംഗലം ബിർള വ്യാപാരം വ്യവസായം, ദീപക് ദർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, വാണി ജയറാം കല, സ്വാമി ചിന്ന ജിയർ ആത്മീയത, സുമൻ കല്യാൺപൂർ കല, കപിൽ കപൂർ സാഹിത്യം വിദ്യാഭ്യാസം, സുധാമൂർത്തി സാമൂഹിക പ്രവർത്തനം, കമലേഷ് ഡി പട്ടേൽ ആത്മീയത. അപ്പൊ ഇത്രയും പേർക്കാണ് പത്മഭൂഷൺ നേടുന്നത്. അടുത്തത് പത്മശ്രീ ലഭിച്ച മലയാളികളെ നോക്കാം. 4 മലയാളികൾക്കാണ് പത്മശ്രീ ലഭിക്കുന്നത്. ആരൊക്കെയാണ്? വി പി അപ്പുക്കുട്ടൻ പൊതുവാൾ സാമൂഹിക പ്രവർത്തനത്തിനാണ് വി പി അപ്പുക്കുട്ടൻ പൊതുവാളിന് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. ആരാണ് വി പി അപ്പുക്കുട്ടൻ പൊതുവാൾ? രണ്ടാമത് സി കെ ഐസക്. സി കെ ഐസക്കിന് ഏത് വിഭാഗത്തിലാണ് പത്മശ്രീ ലഭിക്കുന്നത്? സാഹിത്യം വിദ്യാഭ്യാസ മേഖലയിലാണ് സി കെ ഐസക്കിന് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. മൂന്നാമത് ചെറുവയൽ കെ രാമൻ. ചെറുവയൽ കെ രാമന് കൃഷി വിഭാഗത്തിലാണ് പത്മശ്രീ ലഭിക്കുന്നത്. അടുത്ത എസ് ആർ ഡി പ്രസാദ് കായിക മേഖലയിലാണ് എസ് ആർ ഡി പ്രസാദിന് പത്മശ്രീ ലഭിക്കുന്നത്. പത്മശ്രീ അവാർഡ് ലഭിച്ച മലയാളികൾ എത്ര പേരാണ്? 4 പേരാണ്. ആരൊക്കെയാണ്? വി പി അപ്പുക്കുട്ടൻ പൊതുവാൾ സാമൂഹിക പ്രവർത്തനത്തിന്, സി കെ ഐസക് സാഹിത്യം വിദ്യാഭ്യാസത്തിന്, ചെറുവയൽ കെ രാമൻ മറ്റുള്ളവ കൃഷി വിഭാഗത്തിൽ, എസ് ആർ ഡി പ്രസാദ് കായിക വിഭാഗത്തിലാണ് ലഭിക്കുന്നത്. അടുത്ത പത്മശ്രീ ലഭിച്ച മറ്റ് പ്രമുഖർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് രവീണ രവി ടണ്ടൻ, അത് കലാവിഭാഗത്തിലാണ് രവീണ രവി ടണ്ടന് ലഭിക്കുന്നത്. അടുത്ത ഗുർചരൺ സിംഗ്, അതാരാണ്? കായിക മേഖലയിലാണ് ഗുർചരൺ സിംഗിന് പത്മശ്രീ ലഭിക്കുന്നത്. എം എം കീരവാണി കലാമേഖലയിലാണ് എം എം കീരവാണിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. നാലാമതായി രാകേഷ് ജുൻജുൻവാല വ്യാപാരം വ്യവസായ മേഖലയിൽ രാകേഷ് ജുൻജുൻവാലയ്ക്ക് പത്മശ്രീ ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. 2023 പത്മ പുരസ്കാരങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തൊക്കെയാണ്? 106 പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത്. അതിൽ 6 പേർക്ക് പത്മവിഭൂഷണും 9 പേർക്ക് പത്മഭൂഷണും ലഭിച്ചു. 91 പേർക്ക് പത്മശ്രീ അവാർഡ് ലഭിച്ചു. അതിൽ 4 പേര് മലയാളികളാണ്. പത്മവിഭൂഷൺ നേടിയത് ആരൊക്കെയാണ്? ബാലകൃഷ്ണ ദോഷി, ആർക്കിടെക്ചറായ ബാലകൃഷ്ണ ദോഷി മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചു. രണ്ടാമതായി സക്കീർ ഹുസൈൻ, കലാമേഖലയിൽ സക്കീർ ഹുസൈന് ലഭിച്ചു. മുൻ കർണാടക മുഖ്യമന്ത്രിയായ എസ് എം കൃഷ്ണയ്ക്ക് പത്മവിഭൂഷൺ ലഭിച്ചു. ഡോക്ടർ ദിലീപ് മെഹലോനോബിസ്, മെഡിസിൻ മേഖലയിൽ മരണാനന്തര ബഹുമതിയായി ഡോക്ടർ ദിലീപ് മെഹലോനോബിസിന് പത്മവിഭൂഷൺ ലഭിച്ചു. സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ശ്രീനിവാസ് വരദൻ, മരണാനന്തര ബഹുമതിയായി മുലായം സിംഗ് യാദവ്. ഈ 6 പേർക്കാണ് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. അടുത്ത് പത്മഭൂഷൺ നേടിയ 9 പേരെ നോക്കാം. എസ് എൽ ഭൈരപ്പ സാഹിത്യം വിദ്യാഭ്യാസ മേഖല, കുമാർമംഗലം ബിർള വ്യാപാരം വ്യവസായ മേഖല, ദീപക് ദർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, വാണി ജയറാം കലാ മേഖല, സ്വാമി ചിന്ന ജിയർ ആത്മീയത, സുമൺ കല്യാൺപൂർ ഏത് മേഖലയാണ്? കലയാണ്. കപിൽ കപൂർ സാഹിത്യം വിദ്യാഭ്യാസ മേഖലയിൽ കപിൽ കപൂറിന് പത്മഭൂഷൺ ലഭിക്കുന്നുണ്ട്. സാമൂഹിക പ്രവർത്തനത്തിന് സുധാമൂർത്തിക്ക് പത്മഭൂഷൺ ലഭിക്കുന്നുണ്ട്. കമലേഷ് ഡി പട്ടേലിന് ആത്മീയതാ വിഭാഗത്തിലാണ് പത്മഭൂഷൺ ലഭിക്കുന്നത്. പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? വി പി അപ്പുക്കുട്ടൻ പൊതുവാൾ സാമൂഹിക പ്രവർത്തനത്തിന് വി പി അപ്പുക്കുട്ടൻ പൊതുവാൾ, സാഹിത്യം വിദ്യാഭ്യാസ വകുപ്പിൽ സി കെ ഐസക്, കൃഷി വിഭാഗത്തിൽ ചെറുവയൽ കെ രാമൻ, കായിക വിഭാഗത്തിൽ എസ് ആർ ഡി പ്രസാദ്. ഈ 4 മലയാളികൾക്കാണ് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. അടുത്ത മറ്റുള്ള പ്രമുഖർ, പത്മശ്രീ നേടിയ മറ്റുള്ള പ്രമുഖരാണ് രവീണ രവി ടണ്ടൻ കലാവിഭാഗത്തിൽ, കായിക വിഭാഗത്തിൽ ആരാണ്? ഗുർചരൺ സിംഗിന് കായിക വിഭാഗത്തിൽ ലഭിക്കുന്നു. കലാവിഭാഗത്തിൽ എം എം കീരവാണിക്കും പത്മശ്രീ ലഭിക്കുന്നു. വ്യവസായം വ്യാപാര വിഭാഗത്തിൽ ആർക്കാണ് ലഭിക്കുന്നത്? രാകേഷ് ജുൻജുൻവാലയ്ക്കാണ് വ്യാപാരം വ്യവസായ മേഖലയിൽ ലഭിക്കുന്നത്.
ഇപ്പോൾ 2024ലെയും 2023ലെയും പ്രധാന പത്മ അവാർഡ് നേടിയവരുടെ ലിസ്റ്റാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പൊ അത്രയും നന്നായിട്ട് പഠിക്കുക. അടുത്തതായി 2023 ജനുവരി മാസത്തെ കറണ്ട് അഫെയർ നോക്കാം. പ്രധാനപ്പെട്ടത്, 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആണവായുധ പ്രഹര ശേഷിയുള്ള അഗ്നിഫൈ ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്, ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടല്ല. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് നോക്കി പഠിക്കുക. അപ്പൊ ഇതിലുള്ള പോയിന്റ് എന്താണ്, അഗ്നിഫൈ എന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യം ഏതാണ്, ഇന്ത്യയാണ്. അതിന്റെ പ്രത്യേകത എന്താണ്, 1000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആണവായുധ പ്രഹര ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നിഫൈ. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്താണ്, 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആണവായുധ പ്രഹര ശേഷിയുള്ള അഗ്നിഫൈ ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. US ലാസ് വേഗയിൽ നടന്ന മിസിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യക്കാരിയായ സർഗം കൗശലിനാണ് കിരീടം ലഭിക്കുന്നത്. 2023 US ലാസ് വേഗയിൽ നടന്ന മിസിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ കിരീടം ലഭിക്കുന്നത് ആരാണ്, ഇന്ത്യക്കാരിയായ സർഗം കൗശലിനാണ്. 2001 അതിഥി ഗൗത്രികാർക്ക് കിരീടം നേടി. അപ്പോൾ 21 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യക്കാരി കിരീടം നേടുന്നത്. അപ്പൊ അവിടെ ആ പോയിന്റ് ഓർക്കുക. 2023 US ലാസ് വേഗയിൽ നടന്ന മിസിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ കിരീടം നേടിയ ഇന്ത്യക്കാരി ആരാണ്, സർഗം കൗശലാണ്. 2001 കിരീടം നേടിയ ഇന്ത്യക്കാരി ആരാണ്, അതിഥി ഗൗത്രികാറാണ്. 21 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യക്കാരി കിരീടം നേടുന്നത്. അടുത്ത ചോദ്യം, ചമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യനും കേരള കലാമണ്ഡലത്തിൽ ദീർഘകാലം സംഗീത അധ്യാപകനുമായിരുന്ന ചെമ്പൈ കോദണ്ഡരാമ ഭാഗവതർ 93 വയസ്സ് അന്തരിച്ചു. ഇപ്പൊ നമുക്ക് മിക്ക പരീക്ഷകൾക്കും അന്തരിക്കുന്ന വ്യക്തികളെ കുറിച്ച് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ PSC ബുള്ളറ്റിനുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യനും കേരള കലാമണ്ഡലത്തിൽ ദീർഘകാലം സംഗീത അധ്യാപകനായിരുന്ന ചെമ്പൈ കോദണ്ഡരാമ ഭാഗവതർ അന്തരിച്ചു. അപ്പൊ ഈ 3 പോയിന്റുകൾ ഓർക്കുക. അഗ്നിഫൈവ് എന്നത് 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആണവായുധ പ്രഹര ശേഷിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നിഫൈവ്. ഇത് പരീക്ഷിച്ച രാജ്യം ഏതാണ്, ഇന്ത്യയാണ്. US ലാസ് വേഗയിൽ നടന്ന മിസിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യക്കാരിയായ സർഗം കൗശലിനാണ് കിരീടം ലഭിക്കുന്നത്. 2001 ലഭിച്ചത് അതിഥി ഗൗത്രികാർ എന്ന ഇന്ത്യക്കാരിക്കാണ്. 21 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യക്കാരിക്ക് ഈ കിരീടം ലഭിക്കുന്നത്. അടുത്ത് പറഞ്ഞത്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യനും കേരള കലാമണ്ഡലത്തിൽ ദീർഘകാലം സംഗീത അധ്യാപകനുമായിരുന്ന ചെമ്പൈ കോദണ്ഡരാമ ഭാഗവതർ അന്തരിച്ചു. അടുത്തത്, ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ സംഗീത രംഗത്ത് നൽകുന്ന ആദ്യ പുരസ്കാരം നേടിയ ഗായകൻ ആരാണ്, P.ജയചന്ദ്രൻ. അപ്പോൾ 2023 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ സംഗീത രംഗത്ത് നൽകുന്ന ആദ്യ പുരസ്കാരം കൊടുക്കുന്നത്. അത് ആർക്കാണ് ലഭിക്കുന്നത്, ഗായകനായ P.ജയചന്ദ്രനാണ് ലഭിക്കുന്നത്. ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് മലയാളി ശാസ്ത്രജ്ഞൻ ശ്രീ നായർക്ക് ഒഗാവ പുരസ്കാരം ലഭിക്കുന്നു. അപ്പോൾ ഒഗാവ പുരസ്കാരം എന്താണ്, ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് മലയാളി ശാസ്ത്രജ്ഞനായ ശ്രീ നായർക്കാണ് ഒഗാവ പുരസ്കാരം ലഭിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുടെ കൊച്ചുമകനാണ് ശ്രീ നായർ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അത്രയും പോയിന്റ് ഓർക്കുക. ഒഗാവ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്, ശ്രീ നായറാണ്. ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് മലയാളി ശാസ്ത്രജ്ഞനായ ശ്രീ നായർക്ക് ഒഗാവ പുരസ്കാരം ലഭിക്കുന്നുണ്ട്. അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയുടെ കൊച്ചുമകനാണ്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ പുറത്തിറക്കിയ സംസ്ഥാനങ്ങളുടെയും ജില്ലകളുടെയും സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്, 9ാം സ്ഥാനമാണ്. എന്താണ്, പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ പുറത്തിറക്കിയ സംസ്ഥാനങ്ങളുടെയും ജില്ലകളുടെയും സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിന് 3ാം സ്ഥാനമാണ്, 9ാം സ്ഥാനമാണ് ഉള്ളത്. പോഷകാഹാര ലഭ്യതയിലും ആരോഗ്യ പരിചരണ രംഗത്തും കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്, 1ാം സ്ഥാനമാണ്. 2023 ജനുവരിയിലെ കണക്കാണ് പറയുന്നത്. പോഷകാഹാര ലഭ്യതയിലും ആരോഗ്യ പരിചരണ രംഗത്തും കേരളത്തിനാണ് 1ാം സ്ഥാനം ഉള്ളത്. അപ്പൊ ഇത്രയും പോയിന്റുകൾ ഓർക്കുക. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ സംഗീത രംഗത്ത് നൽകുന്ന ആദ്യ പുരസ്കാരം ലഭിച്ചത് ആരാണ്, ഗായകനായ P.ജയചന്ദ്രനാണ്. ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത്
മലയാളി ശാസ്ത്രജ്ഞൻ ശ്രീ നായർക്ക് ഒഗാവ പുരസ്കാരം ലഭിച്ചു. മുൻ മുഖ്യമന്ത്രിയായ പട്ടം താണുപിള്ളയുടെ കൊച്ചുമകനാണ്. അടുത്ത് പറഞ്ഞത്, പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ പുറത്തിറക്കിയ സംസ്ഥാനങ്ങളുടെയും ജില്ലകളുടെയും സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിന്റെ സ്ഥാനം 9ാം സ്ഥാനമാണ്. പോഷകാഹാര ലഭ്യതയിലും ആരോഗ്യ പരിചരണ രംഗത്തും കേരളത്തിന് 3ാം സ്ഥാനമാണ്, 1ാം സ്ഥാനമാണ്. അടുത്ത ചോദ്യം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി നേടിയ സർക്കാർ സ്ഥാപനം എന്ന ഖ്യാതി ഏതന്നാണ്? കേരള കാർഷിക സർവകലാശാലയ്ക്കാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി നേടുന്ന സർക്കാർ സ്ഥാപനം. അപ്പൊ എന്താണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി നേടുന്ന സർക്കാർ സ്ഥാപനം ഏതാണ്? കേരള കാർഷിക സർവകലാശാലയാണ്. കൊല്ലം തങ്കശ്ശേരി സ്വദേശി ഷീൻ ഓസ്റ്റിൻ ട്വിറ്റർ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ട്വിറ്റർ ഇൻഫ്രാസ്ട്രക്ചർ മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? കൊല്ലം തങ്കശ്ശേരി സ്വദേശിയായ ഷീൻ ഓസ്റ്റിൻ. ഷീൻ ഓസ്റ്റിൻ ആണ് ട്വിറ്റർ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒഡീഷ സാമ്പൽപൂർ സർവകലാശാലയുടെ ഗംഗാധർ ദേശീയ കവിതാ പുരസ്കാരം നേടിയത് കവി കെ ജി ശങ്കരപിള്ള. കവി കെ ജി ശങ്കരപിള്ളയ്ക്കാണ് ഒഡീഷ സാമ്പൽപൂർ സർവകലാശാലയുടെ ഗംഗാധർ ദേശീയ കവിതാ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ ഈ 3 പോയിന്റ് ഓർക്കുക. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി നേടിയ സർക്കാർ സ്ഥാപനം ഏതാണ്? കേരള കാർഷിക സർവകലാശാലയാണ്. കൊല്ലം തങ്കശ്ശേരി സ്വദേശിയായ ഷീൻ ഓസ്റ്റിൻ ആണ് ട്വിറ്റർ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒഡീഷ സാമ്പൽപൂർ സർവകലാശാലയുടെ ഗംഗാധർ ദേശീയ കവിതാ പുരസ്കാരം ലഭിക്കുന്നത് ആരാണ്? കവി കെ ജി ശങ്കരപിള്ളയ്ക്കാണ്. അടുത്ത ചോദ്യം, കോവിഡ് കാലത്തെ സേവനത്തിന് രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്ക് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. അപ്പോൾ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ഏത് മേഖലയ്ക്കാണ്? കോവിഡ് കാലത്തെ സേവനത്തിന് രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്കുള്ള പുരസ്കാരമാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. അത് ആർക്കാണ് ലഭിച്ചത്? ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ട്രെയിൻഡ് നഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ, ഇതിന് രണ്ടിനുമാണ് 1 കോടി രൂപയുടെ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരത്തിന്റെ തുക എത്രയാണ്? 1 കോടി രൂപയാണ്. ഏത് മേഖലയിലാണ് കൊടുക്കുന്നത്? കോവിഡ് കാലത്തെ സേവനത്തിന് രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. അത് നേടിയത് ആരാണ്? ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ട്രെയിൻഡ് നഴ്സസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും ചേർന്നാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടുന്നത്. 1 കോടി രൂപയാണ് പുരസ്കാര തുക. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് പ്രൊഫസർ എം തോമസ് മാത്യുവിന് കേന്ദ്ര സർക്കാർ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നുണ്ട്. എന്താണ്? ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് പ്രൊഫസർ എം തോമസ് മാത്യുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിക്ക്. ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിക്കാണ് വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. എഴുത്തുകാരൻ സി രാധാകൃഷ്ണന് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ വിശിഷ്ടാംഗത്വം ലഭിക്കും. അപ്പൊ ഇത്രയും പോയിന്റുകൾ ഓർക്കുക. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് പ്രൊഫസർ എം തോമസ് മാത്യുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിക്കാണ്. എഴുത്തുകാരൻ സി രാധാകൃഷ്ണന് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ വിശിഷ്ട അംഗത്വം ലഭിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞ പോയിന്റുകൾ എന്തൊക്കെയാണ്? എന്താണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം? കോവിഡ് കാലത്തെ സേവനത്തിന് രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. ലഭിച്ചത് ആർക്കാണ്? 2023 ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ട്രെയിൻഡ് നഴ്സസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയ്ക്കുമാണ് ലഭിക്കുന്നത്. പുരസ്കാര തുക എത്രയാണ്? 1 കോടി രൂപയാണ് പുരസ്കാര തുക വരുന്നത്. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് പ്രൊഫസർ എം തോമസ് മാത്യുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നു. വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിക്കാണ്. എഴുത്തുകാരനായ സി രാധാകൃഷ്ണന് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ വിശിഷ്ട അംഗത്വം ലഭിക്കും. സിനിമ ഡോക്യുമെന്ററി സംവിധായകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ കെ പി ശശി 64 വയസ്സ് അന്തരിച്ചു. ഇലയും മുള്ളും എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഓർക്കുക, സിനിമ ഡോക്യുമെന്ററി സംവിധായകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ
കെ പി ശശി 64 വയസ്സ് അന്തരിക്കുന്നു, ഇലയും മുള്ളും എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം കെ പി ശശിക്ക് ലഭിച്ചിട്ടുണ്ട്. 61st സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ഏതാണ്? കോഴിക്കോടാണ്. 61st സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ഏതാണ്? കോഴിക്കോടാണ്. ചൈനയിൽ വ്യാപകമാകുന്ന ഒമിക്രോൺ വകഭേദമാണ് BF7 ആണ്. ചൈനയിൽ വ്യാപകമാകുന്ന ഒമിക്രോൺ വകഭേദം ഏതാണ്? BF7 ആണ്. അപ്പോൾ സിനിമ ഡോക്യുമെന്ററി സംവിധായകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ കെ പി ശശി 64 വയസ്സ് അന്തരിച്ചു. ഇലയും മുള്ളും എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? കെ പി ശശിയാണ്. 61st സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ഏതാണ്? കോഴിക്കോടാണ്. ചൈനയിൽ വ്യാപകമാകുന്ന ഒമിക്രോൺ വകഭേദമാണ് BF7. IPL താരലേലത്തിൽ ഇംഗ്ലണ്ടിന്റെ സാം കറന് റെക്കോർഡ്. 18.50 കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് 11 ആണ് താരത്തെ സ്വന്തമാക്കിയത്. അപ്പോൾ IPL താരലേലത്തിൽ ഇംഗ്ലണ്ടിന്റെ സാം കറനാണ് റെക്കോർഡ്. എത്ര കോടിയാണ്? 18.50 കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് 11 ആണ് താരത്തെ സ്വന്തമാക്കിയത്. ഫിജി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതാരാണ്? സിതിവേന റബൂക്കയാണ് ഫിജി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ ഏറ്റത്. അപ്പോൾ നിലവിൽ ഫിജി പ്രധാനമന്ത്രി ആരാണ്? സിതിവേന റബൂക്കയാണ്. കാഴ്ച പരിമിതരുടെ 3rd T20 ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? ഇന്ത്യയാണ്. കാഴ്ച പരിമിതരുടെ 3rd T20 ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യക്കാണ് കിരീടം നേടിയത്. 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റാണ് സൈക്ലോൺ ബോംബ്. 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റ് ഏതാണ്? സൈക്ലോൺ ബോംബാണ്. ഇത്രയും പോയിന്റ് ഒരിക്കൽ കൂടെ നോക്കാം. IPL താരലേലത്തിൽ ഇംഗ്ലണ്ടിന്റെ സാം കറന് റെക്കോർഡ്. 18.50 കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് 11 ആണ് താരത്തെ സ്വന്തമാക്കിയത്. ഫിജി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതാരാണ്? സിതിവേന റബൂക്കയാണ് ഫിജി പ്രധാനമന്ത്രിയായി അധികാരത്തിലേറ്റത്. കാഴ്ച പരിമിതരുടെ 3rd T20 ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? ഇന്ത്യയാണ്. 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവക്കാറ്റ് ഏതാണ്? സൈക്ലോൺ ബോംബാണ്. ഇന്ത്യൻ വനിതാ ഗുസ്തി താരം അന്തിം പാംഗലിനെ വേൾഡ് റെസ്ലിംഗ് റൈസിംഗ് സ്റ്റാർ ഓഫ് ദ ഇയർ പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്തു. അപ്പോൾ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ് ആര്? അന്തിം പാംഗലി. അവരെ വേൾഡ് റെസ്ലിംഗ് റൈസിംഗ് സ്റ്റാർ ഓഫ് ദ ഇയർ പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്തു. ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായി. അപ്പൊ അവിടെ ഓർക്കുക, സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ആരാണ്? ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ ആണ് സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത്. ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് 2022 ഡിജിറ്റൽ ഇന്ത്യ അവാർഡിലെ പ്ലാറ്റിനം ഐക്കൺ അവാർഡ് ലഭിച്ചു. അപ്പോൾ 2022 ഡിജിറ്റൽ ഇന്ത്യ അവാർഡിൽ പ്ലാറ്റിനം ഐക്കൺ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഭവന നഗരകാര്യ മന്ത്രാലയത്തിനാണ് പ്ലാറ്റിനം ഐക്കൺ അവാർഡ് ലഭിക്കുന്നത്. കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അനാച്ഛാദനം ചെയ്ത രാജ്യത്തെ ആദ്യ ഹരിത സ്റ്റീൽ ബ്രാൻഡാണ് കല്യാണി ഫെറസ്റ്റ. അപ്പോൾ കല്യാണി ഫെറസ്റ്റ എന്താണ്? രാജ്യത്തെ ആദ്യ ഹരിത സ്റ്റീൽ ബ്രാൻഡാണ് കല്യാണി ഫെറസ്റ്റ. അത് അനാച്ഛാദനം ചെയ്തത് ആരാണ്? കേന്ദ്രമന്ത്രിയായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യയാണ് അനാച്ഛാദനം ചെയ്തത്. അപ്പൊ ഇത്രയും പോയിന്റ് ഓർക്കുക. ഇന്ത്യൻ വനിതാ ഗുസ്തി താരമായ അന്തിം പാംഗലിനെ വേൾഡ് റെസ്ലിംഗ് റൈസിംഗ് സ്റ്റാർ ഓഫ് ദ ഇയർ പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്തു. സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ആരാണ്? ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ ആണ്. ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് 2022 ഡിജിറ്റൽ ഇന്ത്യ അവാർഡിലെ പ്ലാറ്റിനം ഐക്കൺ അവാർഡ് ലഭിച്ചു. കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അനാച്ഛാദനം ചെയ്ത് രാജ്യത്തെ ആദ്യ ഹരിത സ്റ്റീൽ ബ്രാൻഡാണ് കല്യാണി ഫെറസ്റ്റ. ഡോക്ടർ ജെറമി ഫറാർ ലോകാരോഗ്യ സംഘടനയുടെ അടുത്ത ചീഫ് സയന്റിസ്റ്റ് ആകും. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ ചീഫ് സയന്റിസ്റ്റ് ആരാണ്? ഡോക്ടർ ജെറമി ഫറാർ ആണ്. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM ഹൈദരാബാദിലാണ് നിലവിൽ വന്നത്. എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഖത്തർ ലോകകപ്പ് ഫുട്ബോളിലെ മികച്ച ഗോളായി ഫിഫ തെരഞ്ഞെടുത്തത്
സെർബിയക്കെതിരെ ബ്രസീലിന്റെ റിച്ചാലിസൺ നേടിയ ബൈസൈക്കിൾ ഗോളാണ്. അപ്പൊ എന്താണ് ഖത്തർ ലോകകപ്പ് ഫുട്ബോളിലെ മികച്ച ഗോളായി ഫിഫ തെരഞ്ഞെടുത്തത്? എന്താണ് സെർബിയക്കെതിരെ ബ്രസീലിന്റെ റിച്ചാലിസൺ നേടിയ ബൈസിക്കിൾ ഗോളാണ്. ഈ മൂന്ന് പോയിന്റുകൾ നോക്കുക. ഡോക്ടർ ജെറമി ഫറാർ ലോകാരോഗ്യ സംഘടനയുടെ ചീഫ് സയന്റിസ്റ്റായി നിയമിതനായി. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഖത്തർ ലോകകപ്പ് ഫുട്ബോളിലെ മികച്ച ഗോളായി ഫിഫ തെരഞ്ഞെടുത്തത് സെർബിയക്കെതിരെ ബ്രസീലിന്റെ റിച്ചാലിസൺ നേടിയ ബൈസിക്കിൾ ഗോളാണ്. 22nd ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആർക്കാണ്? അർജന്റീനയ്ക്കാണ്. ഫൈനലിൽ ഫ്രാൻസിനെയാണ് അർജന്റീന പരാജയപ്പെടുത്തുന്നത്. മൂന്നാം സ്ഥാനമാർക്കാണ്? ക്രൊയേഷ്യക്കാണ് മൂന്നാം സ്ഥാനം വരുന്നത്. 22nd ഫിഫ ലോകകപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ആരാണ്? അർജന്റീനയാണ്. റണ്ണറപ്പ് ആയത് ആരാണ്? ഫ്രാൻസ് ആണ്. മൂന്നാം സ്ഥാനമാർക്കാണ് കിട്ടിയത്? ക്രൊയേഷ്യക്കാണ് ലഭിച്ചത്. മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിക്കുന്നത് ലയണൽ മെസ്സി. അർജന്റീനയിലെ ലയണൽ മെസ്സിക്കാണ് ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഗോൾഡൻ ബോൾ പുരസ്കാരം എന്താണ്? മികച്ച താരത്തിന് കൊടുക്കുന്ന പുരസ്കാരത്തെയാണ് ഗോൾഡൻ ബോൾ പുരസ്കാരം എന്ന് പറയുന്നത്. അത് ലഭിച്ചത് ആരാണ്? ലയണൽ മെസ്സി ആണ്. കൂടുതൽ ഗോൾ നേടിയ താരത്തിന് ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടുന്നു. അപ്പോൾ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം എന്തിനാണ്? കൂടുതൽ ഗോൾ നേടിയ താരത്തിന് ലഭിക്കുന്നതാണ് ഗോൾഡൻ ബൂട്ട് പുരസ്കാരം. അതാർക്കാണ്? കിലിയൻ എംബാപ്പയ്ക്ക്. ഫ്രാൻസിലെ കിലിയൻ എംബാപ്പയ്ക്കാണ് കൂടുതൽ ഗോൾ നേടിയ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം ലഭിക്കുന്നത്. മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരമാണ് ഗോൾഡൻ ഗ്ലൗ. അത് നേടിയത് ആരാണ്? എമിലിയാനോ മാർട്ടിനെസ് ആണ് ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം നേടിയത്. മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരമാണ് ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം. അത് നേടിയത് ആരാണ്? എമിലിയാനോ മാർട്ടിനെസ് ആണ്. മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം നേടിയത് എൻസോ ഫെർണാണ്ടസ് ആണ്. എൻസോ ഫെർണാണ്ടസ് ആണ് മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. എവിടെയാണ്? അർജന്റീനയിലുള്ളതാണ്. എമിലിയാനോ മാർട്ടിനെസും എൻസോ ഫെർണാണ്ടസും അർജന്റീനക്കാരാണ്. അപ്പൊ ഇത്രയും പോയിന്റ് ഓർക്കുക. 22nd ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? അർജന്റീനയാണ്. റണ്ണറപ്പ് ആരാണ്? ഫ്രാൻസ് ആണ്. മൂന്നാം സ്ഥാനം ലഭിച്ചത് ക്രൊയേഷ്യക്കാണ്. മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്. കൂടുതൽ ഗോൾ നേടിയ താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് കിലിയൻ എംബാപ്പയാണ്, ഫ്രാൻസിലാണ്. മികച്ച ഗോൾ കീപ്പറിനുള്ള ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം നേടിയത് എമിലിയാനോ മാർട്ടിനെസ് ആണ്. മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം എൻസോ ഫെർണാണ്ടസിനും ലഭിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രിയായി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും അധികാരമേറ്റു. ഇസ്രായേലിന്റെ 37th സർക്കാരിനെയാണ് നെതന്യാഹു നിയമിക്കുക. അപ്പോൾ 2023 ഇസ്രായേൽ പ്രധാനമന്ത്രിയായി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും അധികാരമേറ്റു. ഇസ്രായേലിന്റെ 37th സർക്കാരിനെയാണ് നെതന്യാഹു നയിക്കുന്നത്. പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സൗദി അറേബ്യയിലെ അൽ നസർ ക്ലബ്ബുമായി കരാറിൽ ഒപ്പിട്ടു. എന്താണ്? പോർച്ചുഗൽ ഫുട്ബോൾ താരമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. അദ്ദേഹം സൗദി അറേബ്യയിലെ അൽ നസർ ക്ലബ്ബുമായി കരാറിൽ ഒപ്പിട്ടു. ബെനഡിക്ട് 16th മാർപ്പാപ്പ 95 അന്തരിച്ചു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ജോസഫ് അലോഷ്യസ് റാഡ്സിംഗർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് വരുന്നത്. അപ്പോൾ ബെനഡിക്ട് 16th മാർപ്പാപ്പ 95 അന്തരിക്കുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? ജോസഫ് അലോഷ്യസ് റാഡ്സിംഗർ ആണ് യഥാർത്ഥ നാമം വരുന്നത്. ടാറ്റ സൺസ് മുൻ ഡയറക്ടർ RK കൃഷ്ണകുമാർ 84 അന്തരിച്ചു. അപ്പോൾ ചോദ്യം ഇങ്ങനെ വരാം, 2023 അന്തരിച്ച ടാറ്റ സൺസ് മുൻ ഡയറക്ടർ ആരാണ്? അപ്പൊ ആരാണ്? RK കൃഷ്ണകുമാർ ആണ്. പ്രശസ്ത രവീന്ദ്ര സംഗീതജ്ഞ സുമിത്രാ സെൻ അന്തരിച്ചു. പ്രശസ്ത രവീന്ദ്ര സംഗീതജ്ഞ സുമിത്രാ സെൻ അന്തരിച്ചു. അപ്പൊ ഇത്രയും പോയിന്റ് ഓർക്കുക. ഇസ്രായേൽ പ്രധാനമന്ത്രിയായി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും അധികാരമേറ്റു. ഇസ്രായേലിന്റെ 37th സർക്കാരിനെയാണ് നെതന്യാഹു നയിക്കുന്നത്. പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സൗദി അറേബ്യയിലെ അൽ നസർ ക്ലബ്ബുമായി കരാറിൽ ഒപ്പിട്ടു. ബെനഡിക്ട് 16th മാർപ്പാപ്പ 95 അന്തരിച്ചു. ജോസഫ് അലോഷ്യസ് റാഡ്സിംഗർ എന്നാണ് യഥാർത്ഥ പേര് വരുന്നത്. ടാറ്റ സൺസ് മുൻ ഡയറക്ടർ RK കൃഷ്ണകുമാർ അന്തരിച്ചു. പ്രശസ്ത രവീന്ദ്ര സംഗീതജ്ഞ സുമിത്രാ സെൻ അന്തരിച്ചു. കാനഡ മാക്മാസ്റ്റർ സർവകലാശാലയിലെ പ്രൊഫസർ സലിം യൂസഫിന് കേരള സർക്കാരിന്റെ ശാസ്ത്ര സാമൂഹിക
ശാസ്ത്രശാഖകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കൈരളി ഗ്ലോബൽ പുരസ്കാരം ലഭിച്ചു. അപ്പോൾ കൈരളി ഗ്ലോബൽ പുരസ്കാരം എന്താണ്? കേരള സർക്കാരിന്റെ ശാസ്ത്ര സാമൂഹിക ശാസ്ത്രശാഖകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് കൈരളി ഗ്ലോബൽ പുരസ്കാരം. അത് ലഭിച്ചത് ആർക്കാണ്? കാനഡ മാക്മാസ്റ്റർ സർവകലാശാലയിലെ പ്രൊഫസർ സലിം യൂസഫിനാണ് കൈരളി ഗ്ലോബൽ പുരസ്കാരം ലഭിക്കുന്നത്. സമഗ്ര സംഭാവനയ്ക്കുള്ള കേരളത്തിലെ സ്ഥാപനങ്ങളിലെ പ്രമുഖർക്കുള്ള പുരസ്കാരങ്ങൾ നേടിയത് ആരൊക്കെയാണ്? നിരൂപകയായ ഡോക്ടർ എം ലീലാവതി, നിസ്റ്റ് മുൻ ഡയറക്ടറും രസതന്ത്ര ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ എം അജയഘോഷ്, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ മുൻ അധ്യക്ഷനും സി ഡി എസ് ഓണററി പ്രൊഫസറുമായ എം എ ഉമ്മൻ എന്നിവർക്കാണ് ലഭിക്കുന്നത്. എന്താണ് സമഗ്ര സംഭാവനയ്ക്ക് കേരളത്തിലെ സ്ഥാപനങ്ങളിലെ പ്രമുഖർക്കുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചത് ആർക്കൊക്കെയാണ്? നിരൂപകയായ ഡോക്ടർ എം ലീലാവതിക്ക് ലഭിച്ചു, നിസ്റ്റ് മുൻ ഡയറക്ടറും രസതന്ത്ര ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ എം അജയഘോഷന് ലഭിച്ചു, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ മുൻ അധ്യക്ഷനും സി ഡി എസ് ഓണററി പ്രൊഫസറുമായ എം എ ഉമ്മനും ലഭിച്ചു. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2022 ഓടക്കുഴൽ അവാർഡ് അംബികാസുധൻ മങ്ങാടിന് ലഭിച്ചു. പ്രാണവായു എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിക്കുന്നത്. 2022 അവാർഡ് 2023 കൊടുക്കുന്നത്. അപ്പോ 2022 ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നത് ആരാണ്? അംബികാസുധൻ മങ്ങാടിനാണ്. കവിതാ സമാഹാരം ഏതാണ്? പ്രാണവായുവാണ്. എന്നാൽ 2023 അവാർഡ് ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണൻ, കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിക്കുന്നത്. ഇത് കൊടുത്തത് ഏതാണ്? 2024 2023 അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ 2023 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആരാണ്? പി എൻ ഗോപികൃഷ്ണനാണ്, കവിത മാംസഭോജിയാണ്. അടുത്തത് കെ ആർ ഗൗരിയമ്മ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം ചെഗുവേരയുടെ മകളായ ഡോക്ടർ അലൈഡ് ഗുവേരയ്ക്കാണ് ലഭിച്ചത്. കെ ആർ ഗൗരിയമ്മ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം ലഭിച്ചത് ആരാണ്? അലൈഡ് ഗുവേരയ്ക്കിനാണ് ലഭിച്ചത്. കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഐ ടി വകുപ്പിന്റെ ഡിജിറ്റൽ ഇന്ത്യ അവാർഡിൽ കേരളത്തിന് 3 പുരസ്കാരങ്ങൾ ലഭിച്ചു. എന്താണ്? കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഐ ടി വകുപ്പിന്റെ ഡിജിറ്റൽ ഇന്ത്യ അവാർഡിൽ കേരളത്തിന് എത്ര പുരസ്കാരങ്ങളാണ് ലഭിച്ചത്? 3 പുരസ്കാരങ്ങൾ ലഭിച്ചു. സർക്കാരിന്റെ ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിന് പ്ലാറ്റിനം അവാർഡും, കോട്ടയം ജില്ലാ ഭരണകൂടത്തിന്റെ വെബ്സൈറ്റിന് ഗോൾഡ് മെഡലും, ക്ഷീരശ്രീ പോർട്ടലിന് സിൽവർ മെഡലുമാണ് ലഭിച്ചത്. അപ്പൊ ഇത് ഓർത്തു വയ്ക്കുക. കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഐ ടി വകുപ്പിന്റെ ഡിജിറ്റൽ ഇന്ത്യ അവാർഡിന് കേരളത്തിന് 3 പുരസ്കാരങ്ങൾ ലഭിക്കുന്നു. ഏതൊക്കെയാണ്? സർക്കാരിന്റെ ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിന് പ്ലാറ്റിനം അവാർഡും, കോട്ടയം ജില്ലാ ഭരണകൂടത്തിന്റെ വെബ്സൈറ്റിന് ഗോൾഡ് മെഡലും, ക്ഷീരശ്രീ പോർട്ടലിന് സിൽവർ മെഡലുമാണ് ലഭിച്ചത്. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയിലെ രാമു എന്ന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ശബരിനാഥ് അന്തരിച്ചു. അപ്പൊ അത് ഓർക്കുക. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയിലെ രാമു എന്ന കഥാപാത്രമായിരുന്നത് ആരാണ്? ആർട്ടിസ്റ്റ് ശബരിനാഥാണ്. അദ്ദേഹം 2023 ജനുവരിയിൽ അന്തരിക്കുന്നു. മലയാള സാഹിത്യത്തിന് സമഗ്ര സംഭാവന നൽകിയ വ്യക്തിക്കുള്ള നിയമസഭാ ലൈബ്രറി അവാർഡ് ലഭിച്ചത് ടി പത്മനാഭനാണ്. അപ്പോൾ നിയമസഭാ ലൈബ്രറി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ടി പത്മനാഭനാണ്. മലയാള സാഹിത്യത്തിന് സമഗ്ര സംഭാവന നൽകിയ വ്യക്തികൾക്കുള്ള നിയമസഭാ ലൈബ്രറി അവാർഡ് ലഭിക്കുന്നത് ടി പത്മനാഭനാണ്. കേരള വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് പ്രാക്ടീസ് പുരസ്കാരം ലഭിച്ചു. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് പ്രാക്ടീസ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കേരള വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം എന്ന പദ്ധതിക്കാണ് ലഭിച്ചത്. അപ്പൊ ഇത്രയും ഓർക്കുക. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയിലെ രാമു എന്ന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ശബരിനാഥ് അന്തരിച്ചു. മലയാള സാഹിത്യത്തിന് സമഗ്ര സംഭാവന നൽകിയ വ്യക്തികൾക്കുള്ള നിയമസഭാ ലൈബ്രറി അവാർഡ് നേടിയത് ടി പത്മനാഭനാണ്. കേരള വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് പ്രാക്ടീസ് പുരസ്കാരം ലഭിച്ചു. അമേരിക്കയിലെ ആദ്യ വനിതാ സിഖ് ജഡ്ജിയായി ഇന്ത്യൻ വംശജ മൻപ്രീത് മോണിക സിംഗ് ചുമതലയേറ്റു. ഹാരിസ് കൌണ്ടി സിൽവർ കോടതി ജഡ്ജിയായിട്ടാണ് നിയമനം. അപ്പൊ അവിടെ പ്രധാനമായിട്ടും ഓർക്കേണ്ടത് അമേരിക്കയിൽ നിയമിതനായ ആദ്യ ഇന്ത്യൻ സിഖ് വനിതാ ജഡ്ജി ആരാണ്? മൻപ്രീത് മോണിക സിംഗ് ആണ്.
മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തിനായി നിരന്തരം സമ്പാദിച്ച കന്നഡ നോവലിസ്റ്റും ചെറുകഥാകൃത്തും വിവർത്തകനുമായ മലയാളിയാണ് സാറ അബൂബക്കർ. 87 അന്തരിച്ചു. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തിനായി നിരന്തരം സമ്പാദിച്ച കന്നഡ നോവലിസ്റ്റും ചെറുകഥാകൃത്തും വിവർത്തകനുമായ മലയാളി സാറ അബൂബക്കർ അന്തരിച്ചു. പ്രശസ്ത അമേരിക്കൻ നോവലിസ്റ്റും പുലിറ്റ്സർ പുരസ്കാര ജേതാവുമായ റസൽ ബാങ്ക്സ് 82 അന്തരിച്ചു. അപ്പൊ ഈ അന്തരിക്കുന്ന വ്യക്തികളെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. പ്രശസ്ത അമേരിക്കൻ നോവലിസ്റ്റും പുലിറ്റ്സർ പുരസ്കാര ജേതാവുമായ റസൽ ബാങ്ക്സ് അന്തരിച്ചു. 61st സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കോഴിക്കോടിന് സ്വർണ കപ്പ്. കണ്ണൂരും പാലക്കാടും 2nd സ്ഥാനം പങ്കിട്ടു. അപ്പോൾ വേദി ഏതായിരുന്നു? കോഴിക്കോട് തന്നെയായിരുന്നു വേദി. അപ്പോൾ കപ്പ് കിട്ടുന്നത് എവിടെയാണ്? കോഴിക്കോട് തന്നെയാണ്. 61st സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് 2nd സ്ഥാനം ആർക്കൊക്കെയാണ്? കണ്ണൂരിനും പാലക്കാടിനുമാണ്. 1st സ്ഥാനം കോഴിക്കോടിനാണ്. 2022 മിസ് കേരള കിരീടം ലിസ് ജസ്മോനാണ് ലഭിച്ചത്. 2022 മിസ് കേരള കിരീടം ലഭിച്ചത് ആർക്കാണ്? ലിസ് ജസ്മോനാണ്. തെലുങ്ക് ചലച്ചിത്രമായ RRR നാട്ടുനാട്ടു എന്ന പാട്ടിന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചു. സംഗീത സംവിധായകനായ കീരവാണിയാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. അപ്പോൾ തെലുങ്ക് ചലച്ചിത്രമായ RRR നാട്ടുനാട്ടു എന്ന പാട്ടിന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചു. സംഗീത സംവിധായകൻ ആരാണ്? കീരവാണിയാണ്. അദ്ദേഹമാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ബാലസാഹിത്യകാരനായ ശ്രീപാദം ഈശ്വരൻ നമ്പൂതിരി 78 അന്തരിച്ചു. അപ്പോൾ ബാലസാഹിത്യകാരനായ വ്യക്തി ആരാണ്? ശ്രീപാദം ഈശ്വരൻ നമ്പൂതിരി. അദ്ദേഹം അന്തരിച്ചു. 2023 ഹരിവരാസന പുരസ്കാരം കവിയും സംവിധായകനും എഴുത്തുകാരനുമായ ശ്രീകുമാരൻ തമ്പിക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ 2023 ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. എന്നാൽ 2024 ലഭിച്ചത് ആരാണ്? PK വീരമണിദാസനാണ്. 2024 ഹരിവരാസന പുരസ്കാരം ലഭിക്കുന്നത്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകുന്നതാണ് 1,00,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഹരിവരാസന പുരസ്കാരം. അപ്പൊ ഈ 3 പോയിന്റ് ഓർക്കുക. 2023 നേടിയത് ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. 24 നേടുന്നത് PK വീരമണിദാസനാണ്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകുന്നതാണ് ഹരിവരാസന പുരസ്കാരം. 1,00,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരത്തിന് നൽകുന്നത്. തകഴിയുടെയും ബഷീറിന്റെയും കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഭാഷാശാസ്ത്രജ്ഞനും ബഹുഭാഷാ പണ്ഡിതനുമായ ഡോക്ടർ റൊണാൾഡ് ഇ ആഷർ 96 വയസ്സ് അന്തരിച്ചു. അപ്പോൾ തകഴിയുടെയും ബഷീറിന്റെയും കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? ഡോക്ടർ റൊണാൾഡ് ഇ ആഷർ ആണ്. അദ്ദേഹം അന്തരിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി, ഇൻഡുപ്പുപ്പാക്കുരാനേണ്ടാർന്ന, പാത്തുമ്മയുടെ ആട്, തകഴി ശിവശങ്കരപിള്ളയുടെ തോട്ടിയുടെ മകൻ തുടങ്ങിയ കൃതികൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി, ഇൻഡുപ്പുപ്പാക്കുരാനേണ്ടാർന്ന, പാത്തുമ്മയുടെ ആട് ഈ 3 കൃതികളും അതിനു പുറമെ തകഴി ശിവശങ്കരപിള്ളയുടെ തോട്ടിയുടെ മകൻ തുടങ്ങിയ കൃതികളാണ് ഡോക്ടർ റൊണാൾഡ് ഇ ആഷർ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. 1983 ആഷറിന് മലയാളത്തിലെ വിശിഷ്ട സേവനങ്ങൾക്കായി കേരള സാഹിത്യ അക്കാദമി സ്വർണ മെഡൽ നൽകി ആദരിച്ചിട്ടുണ്ട്. 1983 ആഷറിന് മലയാളത്തിലെ വിശിഷ്ട സേവനങ്ങൾക്കായി കേരള സാഹിത്യ അക്കാദമി സ്വർണ മെഡൽ നൽകി ആദരിച്ചിട്ടുണ്ട്. പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശരത് യാദവ് അന്തരിച്ചു. 2 തവണ കേന്ദ്രമന്ത്രിയും 7 തവണ ലോക്സഭാ അംഗവും 4 തവണ രാജ്യസഭാ അംഗവുമാണ് ആര്? ശരത് യാദവ്. അപ്പൊ ഇത്രേ ഓർക്കുക. പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശരത് യാദവ് അന്തരിച്ചു. 2 തവണ കേന്ദ്രമന്ത്രിയായിട്ടും 7 തവണ ലോക്സഭാ അംഗമായിട്ടും 4 തവണ രാജ്യസഭാ അംഗവുമായിട്ടുള്ള വ്യക്തിയാണ് ശരത് യാദവ്. ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചു 2023 ലോകത്ത് കണ്ടിരിക്കേണ്ട 52 സ്ഥലങ്ങളിൽ കേരളവും ഉൾപ്പെട്ടു. അപ്പോൾ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചതിൽ 2023 ലോകത്ത് കണ്ടിരിക്കേണ്ട 52 സ്ഥലങ്ങളിൽ ഒന്നേതാണ്? കേരളമാണ്. പ്രശസ്ത ശാസ്ത്രജ്ഞനും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ മുൻ ചെയർമാനുമായ ഡോക്ടർ AD ദാമോദരൻ 86 വയസ്സ് അന്തരിച്ചു. പ്രശസ്ത ശാസ്ത്രജ്ഞനും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ മുൻ ചെയർമാനുമായ
ഡോക്ടർ എ ഡി ദാമോദരൻ അന്തരിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 75th വാർഷികത്തോടനുബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തിരുവനന്തപുരം ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വരച്ച 20,000 ചതുരശ്ര അടി ഉയരമുള്ള ചുമർ ചിത്രം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഏറ്റവും വലിയ ചുമർ ചിത്രമായി പ്രഖ്യാപിച്ചു. അപ്പോൾ ഇന്ത്യ ബുക്ക്സ് ഓഫ് റെക്കോർഡിൽ ഏറ്റവും വലിയ ചുമർ ചിത്രമായി പ്രഖ്യാപിച്ചത് ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെ 75th വാർഷികത്തോടനുബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തിരുവനന്തപുരം ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വരച്ച 20,000 ചതുരശ്ര അടി ഉയരമുള്ള ചുമർ ചിത്രമാണ് ഏറ്റവും വലിയ ചുമർ ചിത്രമായി പ്രഖ്യാപിച്ചത്. ലോകത്തെ ദൈർഘ്യമേറിയ ആഡംബര നദി ജലക്കപ്പൽ യാത്ര MV ഗംഗാവിലാസ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ലോകത്തിലെ ദൈർഘ്യമേറിയ ആഡംബര നദി ജലക്കപ്പൽ യാത്ര ഏതാണ്? MV ഗംഗാവിലാസ് ആണ്. അത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം പറഞ്ഞത് 2024-23 പത്മ പുരസ്കാരങ്ങളാണ്. രണ്ടാമതായി 2023 ജനുവരിയിലെ PSC ബുള്ളറ്റിലുള്ള കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. താങ്ക്.